Mi10T Pro ഫോൺ നമ്മൾ HD Care ചാനൽ ഒരാൾക്ക് വേണ്ടി ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുകയാണ്. വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. Mi10T Pro ആമസോൺ വഴിയാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. ഏകദേശം ഒരാഴ്ചയോളമായി ഉത്തർപ്രദേശിൽ നിന്നാണ് നമുക്കിത് ഡെലിവറി ആകുന്നത്. ഇന്ന് ചെന്നൈയിലെത്തി. ഇന്ന് രാവിലെ 10 മണിയോടെ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. 39,000 രൂപയുടെ സെറ്റാണ്. നമുക്ക് ഓഫറോട് കൂടി കഴിഞ്ഞ് നമുക്ക് 35 രൂപയ്ക്ക് നമ്മളിത് ഓർഡർ ചെയ്തത്. കേരളത്തിൽ അധികമായി ലോഞ്ചിങ് ചെയ്യാത്ത ഒരു സെറ്റ് മോഡലിലൂടെയാണ് Mi10T Pro. നമുക്ക് ബോക്സ് അൺബോക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഇതാണ് ബോക്സ്. 5G സപ്പോർട്ടായ മൊബൈലാണ്. ആമസോൺ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആവശ്യക്കാർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. GB റാമിൽ 128 ഇന്റർണൽ സ്റ്റോറേജ് ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. 108 മെഗാ പിക്സൽ ക്യാമറ, 8K വീഡിയോ ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. സ്നാപ്ഡ്രാഗൺ 865 പ്രോസസ്സറാണ് ഇതിനായി യൂസ് ചെയ്തിരിക്കുന്നത്. 144 Hz ഫുൾ HD ഡിസ്പ്ലേ ആണ് സപ്പോർട്ടായി വരുന്നത്. 5000 mAh ബാറ്ററി കപ്പാസിറ്റിയും 33 വാട്ട് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഫോണിനുണ്ട്. Mi10T Pro ഫോൺ നമ്മൾ HD Care ചാനൽ ഒരാൾക്ക് വേണ്ടി ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുകയാണ്. ഇതിനുവേണ്ടി സ്പോൺസറായിട്ട് ഇതിനുവേണ്ടി പണം മുടക്കിയതെല്ലാം ഇദ്ദേഹം തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. പുള്ളിയാണ് ഫുൾ പണവും മുടക്കിയിരിക്കുന്നത്. നമുക്ക് അൺബോക്സിങ് വീഡിയോ മാത്രമേ ഉള്ളൂ. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കും. അതിനകത്ത് പൗച്ചൊക്കെ വരും. പൗച്ച് ഒരു കണക്ടർ വരും. OTG ആണോ? OTG ആണോ? അല്ലല്ല, അത് USB-C to ഇയർഫോൺ ജാക്ക് കൊടുക്കുന്നു. ഹെഡ്സെറ്റ് കണക്ട് ചെയ്യുന്നല്ലേ. പൗച്ച് ഒരു ഡബിൾ ഷെയ്ഡ് പൗച്ച്, വൈറ്റിൽ ഡബിൾ ഷെയ്ഡ് പൗച്ച് വരുന്നുണ്ട്. അതേപോലെ C പോർട്ട്, നമ്മൾ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാനായിട്ട് ഇത് ഫോണിൽ കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തിട്ട് നമുക്ക് ഹെഡ്സെറ്റ് ഈ സൈഡ് നമുക്ക് നോർമൽ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാം അല്ലേ. നല്ലൊരു ക്വാളിറ്റി പൗച്ച് കൂടെ വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ ഡബിൾ ഷെയ്ഡിൽ. ഫോണിൻ്റെ ഗുണം വെളിയിൽ കാണുന്ന രീതിയിൽ തന്നെയാണ് പൗച്ചിൻ്റെ സെറ്റിങ്സ്. അതുകൊണ്ട് നമുക്കൊരു ഡാറ്റ കേബിൾ, C പോർട്ടിൻ്റെ ഒരു കേബിൾ വരും. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടായിട്ടുള്ള ഒരു ചാർജറൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ MIയുടെ കമ്പനി തരുന്നുണ്ട്. നമുക്ക് മെയിൻ സാധനമായ നമ്മുടെ സ്മാർട്ട് ഫോണിലോട്ട് പോവാം. 5G സപ്പോർട്ടായ Mi10T Pro മൊബൈൽ ഫോൺ നമുക്ക് നോക്കാം. കോസ്മിക് ബ്ലാക്ക് കളറാണ്. മിറർ ടച്ച് വരുന്ന ഒരു കോസ്മിക് ബ്ലാക്ക് കളറാണ്. കൊള്ളാം. എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. 108 MP വൈഡ് ആംഗിൾ ആണ് പ്രൈമറി സെൻസറായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ 13 MP അൾട്രാ വൈഡും 5 MP മാക്രോ ലെൻസസും യൂസ് ചെയ്യുന്നുണ്ട് ഈ ഫോണിൽ. 3 ക്യാമറയെ കുറിച്ച് പറയുന്നുള്ളൂ. ക്യാമറയെ കുറിച്ച് പറയുന്നുള്ളൂ. അത് ചുമ്മാ വെച്ചേക്ക് കേട്ടോ. ഗൊറില്ല ഗ്ലാസിൻ്റെ വെർഷൻ 5 ആണ് ഫ്രണ്ടിലും ബാക്കിലും യൂസ് ചെയ്യുന്നത്.
ഈ ഡിസ്പ്ലേ 140 ഹെർട്സ് വരെ സപ്പോർട്ടായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. 140 ഹെർട്സ് കൂടാതെ തന്നെ നമുക്ക് സെറ്റിങ്സ് അഡ്ജസ്റ്റ് ചെയ്ത് 90 ഹെർട്സോ 60 ഹെർട്സോ യൂസ് ചെയ്യാം. 60 ഹെർട്സ് ആണ് ബാറ്ററി സേവറിന് ഏറ്റവും ഉചിതമായ ഓപ്ഷൻസ്. 90 ഹെർട്സ് ഇട്ടാലും ലൈക്ക് സ്മൂത്ത് ഡിസ്പ്ലേ ആയിരിക്കും, പെർഫോമൻസ് ഒക്കെ. 144 ഹെർട്സ് നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിരിക്കും തരുന്നത്. ക്യാമറയൊക്കെ ഒരു വേറെ ലെവൽ തന്നെയാണ് അല്ലേ. 108 MB ക്യാമറയാണ് ബാക്ക് ക്യാമറ, നല്ല ക്വാളിറ്റി ഉണ്ട്. സെൽഫി ക്യാമറ വന്നിട്ട് 20 MB ആണ്. ഡിസ്പ്ലേ ക്വാളിറ്റി ആണെങ്കിൽ പറഞ്ഞ് ഭയങ്കര ക്വാളിറ്റിയാണ്. ഡിസ്പ്ലേ ക്വാളിറ്റി എങ്ങനെയാണ്? LCD ക്വാളിറ്റിയാണോ? അതെ, IPS LCD വിത്ത് HDR10+ സപ്പോർട്ട്. ഇത് ഫിംഗർ ലോക്ക് എല്ലാം സൈഡിലാണ്, സൈഡ് പോർഷനിലാണ് ഫിംഗർ ലോക്ക് സെറ്റിങ്സ് എല്ലാം വരുന്നത്. അതുപോലെ പവർ ബട്ടൺ, സി പോർട്ടാണ് അതിൻ്റെ ചാർജിങ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു സിം സ്ലോട്ട് വരും. ഈ ഒരു ഡോട്ട് കാണിക്കുന്നത് റിമോട്ട് കൺട്രോളാണ്. റിമോട്ടൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഡോട്ട് വെച്ച് പറ്റും. ബോഡി ഫിനിഷിംഗ് ആണെങ്കിൽ നല്ല ഗ്ലാസ് ബോഡിയാണ്. ക്യാമറ എടുക്കുന്നുള്ളത് നമുക്ക് ബോഡിയും കാണാം, നല്ല ഗ്ലാസ്സിലാണ് ബോഡി ചെയ്തിരിക്കുന്നത്. എഡ്ജ് മോഡൽ ഗ്ലാസ്സിലാണ് നമുക്ക് ബോഡി ഫിനിഷിങ്. ബാക്ക് കവർ, ഡ്യുവൽ ക്യാമറ സപ്പോർട്ട് നമ്മുടെ ഈ ക്യാമറയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ക്യാമറ മോഡ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഡ്യുവൽ ക്യാമറയുടെ സെറ്റിങ്സ് കാണാം. അതിൽ നമുക്ക് ഒരേ സമയം തന്നെ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും പ്രവർത്തിപ്പിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.